അപ്പോൾ നേരത്തെ കണ്ട അയൺ ബ്രിഡ്ജിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് അബുദാബിയിലുള്ള ഈ ആസാനിലുള്ള ഒരു അബാൻഡൻ ബ്രിഡ്ജാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു മിഡ് നൈറ്റ് ആയി. ഇവിടെ വന്ന് ഫിഷിംഗ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ബാക്കിയുള്ള പ്രോഗ്രാം നോക്കാം. ഇവിടെ ടെൻ്റൊന്നും അടിച്ച് ക്യാമ്പ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വണ്ടി കിടന്ന് ഉറങ്ങാനുള്ള പ്ലാനാണ്. വണ്ടി ഇവിടെ നിർത്തി കംപ്ലീറ്റ് സാധനങ്ങൾ ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ കുറേ ചെയറും പിന്നെ ഫിഷിംഗ് ലൈൻസും പിന്നെ കുക്കിങ്ങിനുള്ള എല്ലാ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇറക്കി ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ കുറച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഈ ബ്രിഡ്ജ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കിടക്കാം. ഇവിടെ സെറ്റ് ചെയ്യാം അല്ലേ? ഇതാണ് മറ്റേ യാസ് അയൺ ബ്രിഡ്ജ്. നല്ലൊരു എൻവയോൺമെൻറ്റ്. ഇപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ട് കുക്കിങ്ങിനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതിൻ്റെ നടുക്കായിട്ട് തന്നെ നമ്മൾ ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പം ഫിഷിംഗ് ലൈൻസ് ഇടുമ്പോൾ കറക്റ്റ് നമുക്ക് ഇതിൻ്റെ ഡീപ്പസ്റ്റ് സൈഡിൽ തന്നെ കിട്ടും. മറ്റേ ലാപ്ടോപ്പൊക്കെ ചെയ്യണം അല്ലേ? ലാപ്ടോപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ സ്റ്റൗ വെച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിഷിങ്ങിനുള്ള ഐറ്റം സെറ്റ് ചെയ്യാം. ഫുൾ സെറ്റിലാണോ നിൽക്കുന്നത്? ഇത് മീനെ പറ്റിക്കാനുള്ള സാധനമല്ലേ? മീനെ പറ്റിക്കാനും പിടിക്കാനും എല്ലാം ഉണ്ട്. ലോസ് പിന്നെ ഹുക്സ് ഉണ്ട്, അതിൻ്റെ വെയ്റ്റ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ്. ഫിഷിംഗ് ലൈൻ, ഇത് വലിയ ഫിഷിംഗ് ലൈൻ അല്ലേ? അടിപൊളി. മീൻ കിട്ടിയാൽ മതിയായിരുന്നു. മീൻ കിട്ടും. ഇപ്പം നോട്ട് സെറ്റ് ചെയ്തല്ലേ? ഓക്കെ. അല്ല, മീനെ കുരുക്കിട്ട് പിടിക്കണോ? ഇത് നോട്ടല്ല, ഇത് ലൂപ്പാണ്. ഡ്രോപ്പർ ലൂപ്പ് എന്ന് പറയും ഇതിന്. പിന്നെ നമ്മൾ ഈ വെയിറ്റ് കണ്ടോ? അപ്പോൾ വെയിറ്റ് എടുത്തിട്ട് പടിയിൽ വെയിറ്റ് സെറ്റ് ചെയ്യണം. അപ്പോൾ വെയിറ്റ് നമുക്ക് ഊരി വയ്ക്കാനും എല്ലാതെയും പറ്റുന്നൊരു സെറ്റപ്പിന് ഇങ്ങനെ ഒരു ലൂപ്പ് ഉണ്ടാക്കും. എന്നിട്ട് അപ്പോൾ അതവിടെ ഇനി അവിടെ കിടന്നോളൂ. പിന്നെ നമുക്ക് വേണ്ടത് ലൈൻ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നടുവിലൊരു ഡ്രോപ്പർ ലൂപ്പ് ഉണ്ടാവും. എന്താണ് ഡ്രോപ്പർ ലൂപ്പ് എന്ന് പറയും. സിമ്പിളാണ്. ഇങ്ങനെ പിടിക്കുക, 2 ടേൺ കൊടുക്കുക, ഐറ്റം റെഡി. ഓക്കെ. ഇത് ഇനി എങ്ങനെ വലിച്ചാലും സാധനം ഇവിടെ നിന്ന് ഇതാവില്ല. അപ്പം ഇനി ഇതിൽ നമ്മൾ ലൈൻ ഇടണം. പണ്ട് നാട്ടിൽ വെറുതെ ഒരു വടിയും ഒരു ടാങ്കീസും കെട്ടി 25 വയസ്സിൽ കുളത്തും മേടിച്ചിട്ടിരുന്നാണ്. ഓക്കെ, നമ്മുടെ ലൂപ്പിൽ ഇനി ഇതാണ് നോട്ട് ഇടുന്നത്. ഇതിന് യൂണി നോട്ട് എന്ന് പറയും. ഇതെന്ന് രാഗി പോലത്തെ സംഭവമൊക്കെ അത് ലോർ മീനിനെ പറ്റിക്കുന്ന ഒരു സംഭവം. ഇതുവല്ല മീനെന്ന് വിചാരിച്ചിട്ട് വന്ന് കടിച്ചോളത്. അപ്പൊ ഇത് ചെയ്യുമ്പോൾ കുളത്തൊന്നുമില്ലേ? ടൈമ കുളത്തുണ്ട്. കുളത്ത് കുടുങ്ങിയാൽ നല്ല അടിപൊളി കുളത്താണ്. അപ്പൊ നമ്മൾ എന്തിനാ മറ്റേ മണ്ണരയ്ക്ക് പകരം ഇത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് ഇതുമേ പ്രോൺസ് എന്തെങ്കിലും ബെയ്റ്റും കൂടി ഇടാം. ഇത് ലൂർ എന്ന് പറയും, ബെയ്റ്റ് ഇടുന്ന വേറെ. ഇപ്പോൾ ഇതാ സിംഗിളായിട്ടുള്ള ഹുക്കാണെങ്കിൽ ഇതുമേ മീനെ വെറുതെ വന്ന് കടിക്കൂല. അപ്പോൾ ഇതുമേ നമ്മൾ ബെയ്റ്റ് ഇടണം. ഇനി കുറച്ചു പാട്ടൊക്കെ കേട്ട് റിലാക്സ് ആയിട്ട് പിന്നെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഈ സൈസിലുള്ള പ്രോൺസ് ആണ് നമ്മൾ ബെയ്റ്റിന് വേണ്ടിയിട്ട് വാങ്ങിക്കൊണ്ടുവന്നേക്കുന്നത്. ഞങ്ങൾ ചെറിയ സൈസ് നോക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ആ സമയത്ത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇത് കിട്ടിയപ്പോൾ ഇത് വാങ്ങിക്കൊണ്ട് പോകും. ചെറിയൊരു കട്ടിംഗ് ബോർഡ് വന്നിട്ടുണ്ട്. അപ്പം 3 ലൈൻസ് ഇടാനാണ് പ്ലാൻ. അപ്പോൾ ഇതിൽ വെച്ച് കട്ട് ചെയ്തിട്ട് ഒരു 3 ലൈൻ അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ 1-2 പ്രോൺസ് കട്ട് ചെയ്തിട്ട് ഒരു 3 ലൈൻസ് ഞങ്ങൾ ഫസ്റ്റ് ഫിക്സ് ചെയ്തിട്ട് ഇടാൻ തീരുമാനിച്ചു. ചെറിയൊരു ബാറ്ററിയുടെ വെളിച്ചത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഇനി ഇപ്പോൾ ഈ ഫിഷിംഗ് ലൈൻസ് എല്ലാം ഇട്ടിട്ട് വേണം കുക്കിങ്ങിനുള്ള പ്രോഗ്രാം നോക്കാനായിട്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3 ഫിഷിംഗ് ലൈൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഫിഷിംഗ് ലൈനാണ് എടുത്തത്. കാരണം എന്താ വെച്ചാൽ ആ ബ്രിഡ്ജിൽ നിന്ന് താഴെ വെള്ളത്തിൻ്റെ അവിടേക്ക് തന്നെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്.
പിന്നെ ആ വെയിറ്റ് വെള്ളത്തിന് താഴെ പോയി മുട്ടിക്കെടുക്കണം. എന്നാലാണ് ഈ ഫിഷിംഗ് ലൈൻസ് നമ്മൾ സെറ്റ് ചെയ്തത് വെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കെടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ഫിഷിംഗ് ലൈൻസ് ആണ് എടുത്തത്, നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ. ബ്യൂട്ടൈൻ സ്റ്റൗ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, അടിപൊളി. നമുക്ക് ഇതാണ് നമ്മുടെ മറ്റേ ചൂടാവണ്ടിരിക്കാൻ അല്ലേ, അല്ലെങ്കിൽ അതിലേക്ക് ചൂട് വന്നിട്ട് ഫുള്ള് അത് മെൽറ്റായി പോകും. കത്തുണ്ട് കത്തി. ഇതാ അങ്ങനെ നമ്മൾ ഫസ്റ്റ് മീനിനെ പിടിച്ചിരിക്കുകയാണ്. ഏത് മീനെന്ന് അറിയില്ല, പക്ഷേ ഇത് സൈസ് ചെറുത്. ഇത് മിക്കവാറും നമ്മൾ തിരിച്ചു വിടും. അതിനുശേഷം ഞങ്ങൾക്ക് കുറച്ച് മീൻ കൂടെ കിട്ടി. മീനെല്ലാം എടുത്ത് നെക്സ്റ്റ് ഡേക്ക് വേണ്ടി മാറ്റി വെച്ചു. അതിനുശേഷം എല്ലാവരും കൂടെ ഡിന്നറൊക്കെ കുക്ക് ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ച്, ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഇപ്പം പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ കുറേ നേരം ഇവിടെ ഇരുന്നു, കുറച്ച് നടന്നു, പിന്നെ കുറേ നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു. അതിനുശേഷം വണ്ടി കിടന്നുറങ്ങി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എണീറ്റ് വരുന്നേ ഉള്ളൂ. ഇന്നലെ കുറേ കഴിഞ്ഞപ്പോൾ വണ്ടി കിടന്നുറങ്ങി. സൺറൈസ് ആവാറായി. അപ്പോൾ ഇതാണ് അയൺ ബ്രിഡ്ജ്. അവിടെയാണ് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത്. ഇപ്പോഴും അവന്മാരവിടെ ഉണ്ട്. കോഫി ഉണ്ടാക്കാനുള്ള പ്രോഗ്രാം വന്നുകൊണ്ട് നോക്കാൻ പോയിട്ട് വാ. ഇവിടെ നിന്നിട്ടാണ് ഫിഷിംഗ് ലൈനൊക്കെ താഴേക്ക് ഇട്ടിട്ടുള്ളത്. ഫുള്ള് പാക്കിങ് എല്ലാം കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി കോഫി ഉണ്ടാക്കണം. ഫുള്ള് പാക്ക് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഗാർബേജൊക്കെ എല്ലാം ക്ലീൻ ആക്കി. ഞങ്ങളുടെ ഫുള്ള് ഗാർബേജും പിന്നെ അവിടെ ഉണ്ടായിരുന്ന കുറച്ചും എല്ലാം ഗാർബേജ് എടുത്തു. അങ്ങനെ ഇതാണ് ബ്രിഡ്ജ്. കണ്ടില്ലേ, നേരം വെളുത്തപ്പം ഒരു വ്യൂ മാറി. രണ്ട് സൈഡിലും നല്ല വെള്ളം, നല്ല ക്ലിയർ ആയിട്ട് കാണാം. ഇടത് സൈഡിൽ ഫുള്ള് കടലാണ്. അത് ഇന്നലെ ഒട്ടും കാണാൻ പറ്റിയിരുന്നില്ല, കാരണം അവിടെ ഫുള്ള് ഇരുട്ടലായിരുന്നു. ഇവിടുത്തെ അങ്ങോട്ട് ബീച്ചാന്ന് കൊണ്ട് ഒന്ന് അങ്ങോട്ട് നടന്നു നോക്കാം. കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്. ഇതാണ് ബ്രിഡ്ജ്. പക്ഷേ ഇതിൻ്റെ അടിയിലേക്കൊക്കെ പോയി നോക്കാം ഒന്ന് ജസ്റ്റ് ഒന്ന്. ഇവിടെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഇപ്പം ഫുള്ള് ഇവിടെ വേസ്റ്റൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഇടിഞ്ഞു പോകുന്നുണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നേരെ ആ ബീച്ചിൻ്റെ സൈഡിലേക്ക് നടക്കാം. ഇതാണ് ഇവിടുത്തെ ബീച്ചിൻ്റെ ഒരു ലുക്ക് വരുന്നത്. ഇവിടെ ഒരുപാട് ഇങ്ങനെ കല്ലുകളൊക്കെ ഉണ്ട്. ഭയങ്കര റഫാണ് ഇവിടെ. അപ്പോൾ അതാണ് ആ ബ്രിഡ്ജ്. ഉണ്ടോ, കുറച്ചിങ്ങനെ നടക്കാനുണ്ട്. ബീച്ചിൻ്റെ സൈഡിലാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരുന്നുണ്ട്. കൂടെ വന്നവരും ഇവിടെ ഉണ്ട്. ഇതാണ് ആ ബ്രിഡ്ജ്. കുറേ ട്രാഷ് ഇവിടെ കിടക്കുന്നുണ്ട്, വന്നിട്ടുള്ള ആൾക്കാരായിട്ടുള്ളത്. വളരെ മോശം. അപ്പം ഞങ്ങൾക്ക് ഇന്നലെ ഒരു ചെറിയൊരു മീൻ കിട്ടിയായിരുന്നു. അതെന്ത് മീനാന്ന് മനസ്സിലായില്ല. അത് നെക്സ്റ്റ് ഡേ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അതൊരു സ്കോർപ്പിയൻ ഫിഷ് ആയിരുന്നുള്ളത്. സ്കോർപ്പിയൻ ഫിഷ് എന്ന് പറഞ്ഞാൽ ഒരു മെറൈൻ ഹൈലി പോയിസണസ് ഒരു ഫിഷാണ്. അതിൻ്റെ പേര് പോലെ തന്നെ അതിൻ്റെ സ്റ്റിങ് കൊണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ബാക്കിലെ സ്പൈനിൽ ഒരുപാട് മെംബ്രെയിൻസ് ഉണ്ട്. അതിൽ ഫുൾ പോയിസണസ് സബ്സ്റ്റൻസ് ആണെന്ന് പറഞ്ഞത്.
അത് ഫുള്ള് സ്വെല്ലിംഗ് ഉണ്ടാക്കും, പിന്നെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഒക്കെ ഉണ്ടാക്കും എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇന്നലെ അതിനെ പിടിച്ച് പെട്ടെന്ന് തന്നെ ബോക്സിലിട്ട് അടച്ചുകൊണ്ട് ഞങ്ങൾക്ക് അപകടമൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. അപ്പം ഇന്ന് അതിനെ തുറന്നു വിടാനുള്ള പരിപാടിയാണ്. ഒരു കോഫി ഉണ്ടാക്കുന്ന പ്ലാനാണ്. ചുക്ക് കാപ്പി, നല്ല അടിപൊളി ചുക്ക് കാപ്പി. പൊളി സാധനം. ചായ റെഡി ആയിട്ടുണ്ട്. ചുക്ക് കാപ്പി, ചുക്ക് കാപ്പിയിലാണോ? ഇത് ചുക്കാപ്പി. ചുക്ക് കാപ്പി അല്ലേ? നല്ല ചൂടുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. തിങ്സ് എല്ലാം വണ്ടിയിൽ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട് രാവിലെ. നമ്മുടെ ഫുള്ള് ഗാർബേജ് ഉൾപ്പെടെ എല്ലാം തിരിച്ചു കൊണ്ടുപോകണം. ഫുള്ള് തിങ്സ് ബാക്കിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക എല്ലാവരും. ഇതാണ് സ്ഥലം. നല്ല ഒരു അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. എല്ലാം ഓക്കെ അല്ലടാ? എല്ലാം ഓക്കെ. തിങ്സ് എല്ലാം ഇവിടെ അല്ലേ? ബാക്കിയുള്ള തിങ്സ് എടുത്തിട്ട് വരൻ വരുന്നുണ്ട്.